പിന്നെ വെടിയാ വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലെ ഒരു ഓർമ്മ എനിക്കുണ്ട്. ലൈவ்ல தான் இருக்கேன். ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. You're hot. Oh. Sunny float. Hi, beautiful. Hi, hi. മലയാളം അറിയുമോ? കുറച്ച് അറിയും. ജോസഫ് കുട്ടിക്ക് മലയാളം അറിയാം. ഇറക്കமான മനസ്സ് യാ ലാവണ്യാക്ക്. ആഹാ, ഡബിൾ മീനിങ്ങാ. റൈറ്റ്. എന്റെ പൊന്നു ബ്ലൗസ്. ടൈലർ ഹായ്. ലാവണ്യ ജി ഹായ്. குந்தன் இன்ஸ்டால டிஎம் பண்ணால் ரிப்ளை பண்ணுவீங்களா மேம்? யா கண்டிப்பா. நிறைய டிஎம்ஸ் இருக்கும். நான் கண்டிப்பாக இந்த மாதிரி யூடியூப் லைவ்ல நான் வந்து டெக்ஸ்ட் பண்ணேன்னு ஏதாவது ஒரு வேர்டு மென்ஷன் பண்ணி பண்ணிங்கன்னா ஷியோர் நான் கண்டிப்பாக ரிப்ளை பண்ணுறேன். കട്ടില് പണിഞ്ഞാ തൊട്ടില് റെഡി. I'm a big fan of your cleavage. Fan from Marsa. Thank you. I love you, Lavanya.